ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു റെസിപ്രോക്കേറ്റിംഗ് കംപ്രസറിലെ വർക്ക് ഡൺ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെറിവേഷൻ ആണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. എളുപ്പമുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഒരു റെസിപ്രോക്കേറ്റിംഗ് കംപ്രഷൻ നടക്കുന്ന പ്രോസസ്സ്, എങ്ങനെയാണ് അവിടെ ഏതിലാണ് വർക്ക് ഡൺ കുറവ് എന്നുള്ള രീതിയിലാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു പി വി ഡയഗ്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. സോ 1 to 2 ആണ് കംപ്രഷൻ, ആൻഡ് 2 to 3 അതിന്റെ 2 to 3 2 3 4 എന്ന് പറയുന്ന കാര്യം ഡെലിവറി, ആൻഡ് 4 to 1 എന്ന് പറയുന്ന കാര്യം സെക്ഷനുമാണ് നടക്കുന്നത്. ഇതിൽ കംപ്രഷൻ എങ്ങനെ ആണ് നടക്കുന്നത്, ഇതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. സോ ഈ ഒരു ഗ്രാഫിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏരിയ അണ്ടർ ദ പി വി ഡയഗ്രത്തിന്റെ അടിയിലുള്ള ഏരിയ എന്ന് പറഞ്ഞാലാണ് ഇവിടെയുള്ള വർക്ക് ഡൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ 1 2 3 4 1. അപ്പൊ ഇവിടെ ഈ റെഡ് കളറിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിന്റെ ഏരിയ അത് എത്രത്തോളമാണോ അതായിരിക്കും ഇവിടെയുള്ള ഈ ഒരു പ്രൊസസ്സർ അല്ലെങ്കിൽ റെസിപ്രോക്കേറ്റിംഗ് കംപ്രസർ വർക്ക് ചെയ്യുമ്പോഴുണ്ടാവുന്ന വർക്ക് ഡൺ എന്നുള്ള കാര്യം. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെങ്ങനെയാണ് നമ്മൾ ഇതിന്റെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ വർക്ക് ഡൺ പ്രധാനമായിട്ടും ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത്? വർക്ക് ഡൺ 3 രീതിയിൽ വർക്ക് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഐസോ തെർമലി നമുക്ക് എങ്ങനെയാ കംപ്രഷൻ നടത്താനായിട്ട് പറ്റും. 2, അഡിയാബാറ്റിക്കലി അഥവാ ഐസെൻട്രോപിക്കലി നമുക്ക് കംപ്രസ് ചെയ്യാനായിട്ട് പറ്റും. 3-മതായിട്ട് പോളിട്രോപ്പിക് ആയിട്ട്. ഈ 3 രീതിയാണ് നമുക്ക് കംപ്രസറിന്റെ വർക്ക് നടത്തിയെടുക്കാനായിട്ട് പറ്റുന്നത്. ഐസോതെർമൽ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? P1 V1 ഈസിക്കൽ ടു P2 V2 എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്. ദാറ്റ് മീൻസ് ടെമ്പറേച്ചർ ഈസിക്കൽ ടു കോൺസ്റ്റന്റ്. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസെൻട്രോപിക് ആയിട്ടുള്ള കാര്യം. ഐസെൻട്രോപിക് ആയിട്ട് എന്താണ് സംഭവിക്കുന്നത്? പി വി റേസ് ടു ഗാമ ഈസ് എ കോൺസ്റ്റന്റ്. ദാറ്റ് ഈസ് പി വി റേസ് ടു ഗാമ ഈസ് എ കോൺസ്റ്റന്റ്. ഇനി അടുത്ത പോളിട്രോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി വി റേസ് ടു എൻ ഈസ് എ കോൺസ്റ്റന്റ് എന്നുള്ള കാര്യമാണ് പോളിട്രോപ്പിക്കിൽ വരുന്നത്. ഇനി ഈ 3 രീതിയിൽ നമുക്ക് വർക്ക് ഡൺ എങ്ങനെ ഒക്കെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഈ ഒരു ഗ്രാഫിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് കേസ് ഞാൻ ഐസോ തെർമൽ ആയിട്ടാണ് കംപ്രഷൻ നടക്കുന്നത് എന്ന് കരുതുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഐസോ തെർമലി എന്ന് പറയുമ്പോഴത്തേക്കും 1 to 2 ഇപ്പൊ ഈ ഏത് രീതിയിലാണെങ്കിലും നമ്മൾക്ക് ചെയ്തെടുക്കേണ്ടെന്ന കാര്യം ഒന്ന് ഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. അതായത് 3 2 B A ഈ ഒരു വലിയ റെക്ടാങ്കിള്, അതിനുശേഷം ഈ അടുത്ത ഈ ഒരു സെക്കൻഡ് പീസ്, ഇതിൽ നിന്ന് ഇവിടെ പടത്തിൽ ഡോട്ടഡ് ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗം കുറയ്ക്കുക. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇവിടുത്തെ ലോങ് റെക്ടാങ്കിൾ എന്ന് പറയുകയാണെങ്കിൽ A B 3 2. സിമിലർലി ഇതോടെ എന്ത് ആഡ് ചെയ്യുന്നു? പ്ലസ് B 2 1 C. ഇതിൽ നിന്ന് എന്ത് കുറയ്ക്കണം? ഈ താഴെയുള്ള ഏരിയ ആയിട്ടുള്ള A C 1 4 എന്നുള്ള കാര്യം കുറയ്ക്കണം. അപ്പൊ ഈ 3 ഏരിയകളുടെ കുറയ്ക്കുന്ന കാര്യമാണ് നമ്മൾക്ക് ഇവിടെ ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഈ A B 2 3 എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിന്റെ എന്തായിരിക്കും ഇതിന്റെ ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിന്റെ ഏരിയ? ആസ് വി നോ, ഈ പ്രഷർ എത്രയാണ്? പ്രഷർ ഇസിക്കൽ ടു P2. വി വോളിയം ഇവിടുന്ന് എക്സാക്സിൽ നിന്ന് ഈ ദൂരം എത്രയാണ്? ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം V2 ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാൻ വേണമെങ്കിൽ P2 V2 എന്ന് എഴുതാനായിട്ട് പറ്റും. ഓക്കെ. ഇനി അടുത്ത കാര്യം എന്ന് പറയുകയാണെങ്കിൽ 1 to 2 ഇത് ഏത് പ്രോസസ്സാണ്? ഐസോ തെർമൽ ആയിട്ടുള്ള പ്രോസസ്സാണ്. ഐസോതെർമൽ പ്രോസസ്സിന്റെ ഇക്വേഷൻ എന്താണ്? വർക്ക് ഡണിന്റെ ഇക്വേഷൻ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. W ഈസിക്കൽ ടു P1 V1 ln V1 by V2. ഈ ഒരു കാര്യമാണ് നമുക്ക് ഇവിടെ പഠിക്കാനായിട്ടുള്ളത്. ഇനി
താഴെയുള്ള കാര്യത്തിന്റെ എന്താണ് ഈ ലോങ് ഏരിയ? ഇത്രയും ദൂരം എത്രയാണ്? V1 ഈസ് ദ ഏരിയ. സോ V1, അവിടുത്തെ പ്രഷർ എത്രയാണ്? ഹൈറ്റ്, ഈ ഹൈറ്റ് P1 ഈ ലെങ്ത് V1. സോ ഇതിന്റെ ഏരിയ P1 V1 എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് എടുത്തെഴുതാനായിട്ട് പറ്റും. ഇപ്പോ ഇനി ഐസോതെർമലിന്റെ സം ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയാ നോക്കുന്നു? ദാറ്റ് ഈസ് നമുക്ക് ഇങ്ങനെ എഴുതാം, W is equal to P2 V2 പ്ലസ് P1 V1 ln V1 by V2 മൈനസ് P1 V1. ഈ ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഐസോതെർമലിന്റെ ജനറൽ ഫോർമുല എന്താണ്? P2 V2 is equal to P1 V1. അതെങ്ങനെയാണ് വന്നത്? ആസ് വി നോ, ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ എന്താ? PV by P1 V1 by T1 is equal to P2 V2 by T2 എന്നാണ്. T1 T2 സെയിം ആണെങ്കിൽ P1 V1 is equal to P2 V2 എന്ന് നമുക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു എക്സ്പ്രഷനിൽ ഇതും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളായിട്ടുള്ള നമുക്ക് എന്തെഴുതാം? ദാറ്റ് ഈസ് W is equal to P1 V1 ln V1 by V2 എന്ന് നമുക്ക് എടുത്തെഴുതാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ PV is equal to MRT1 എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ P1 V1 പകരം നമുക്ക് ഇങ്ങനെ W is equal to M into R into T. T1 T2 ഒക്കെ സെയിം ആയതിന് T എന്ന് ഇട്ടാൽ മതി. MRT into ln V1 minus V1 by V2 എന്നുള്ള രീതിയിൽ നമുക്ക് എഴുതാനായിട്ട് പറ്റും. സോ ഇതാണ് ഏതിന്റെ? ഐസോതെർമലി ആണ് കംപ്രഷൻ നടക്കുന്നതെങ്കിലുള്ള വർക്ക് ഡണിന്റെ ഫോർമുല. ഇനി ഇതേ കാര്യം നമുക്ക് എഴുതാം എങ്ങനെയാണ് പോളിട്രോപ്പിക് ആയിട്ടാണ് കംപ്രഷൻ നടക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം. പോളിട്രോപ്പിക്കിന്റെ ജനറൽ ഇക്വേഷൻ എന്താണ്? PV raised to N is a constant. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഒരു കാര്യം ഇവിടെ വരുന്നു. നമ്മൾ ചെയ്ത കാര്യം എന്താണ്? സെയിം കൺസെപ്റ്റ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ 3 കാര്യങ്ങളുടെ ഏരിയ ആണ് നമ്മൾ പരിഗണിക്കുന്നത്. അതിനുശേഷം ഒന്നാമത്തെ ഏരിയ എന്തായിരുന്നു? P2 V2 പ്ലസ് രണ്ടാമത്തെ ഏരിയ നമ്മൾ പരിഗണിക്കുമ്പോഴത്തേക്കും ഐസോതെർമൽ ആണെങ്കിലാണ് വർക്ക് ഡൺ ഈ ഒരു കാര്യം. പക്ഷെ അഡിയാബാറ്റിക് അല്ലെങ്കിൽ പോളിട്രോപ്പിക് ആണെങ്കിൽ നമുക്കറിയാം N/N-1 ഇൻറ്റു P2 V2 മൈനസ് P1 V1 എന്നുള്ള കാര്യമാണ് ഇവിടുത്തെ ഫോർമുല, മൈനസ് P1 V1. ഇതാണ് എവിടെ വരുന്ന ഒരു കാര്യം? നമ്മുടെ പോളിട്രോപ്പിക് ഇൻഡെക്സിൽ വരുന്ന കാര്യം. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്തിട്ട് ഒരു എക്സ്പ്രഷനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്കിനി ചെയ്യാനായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാനൊരു കാര്യം ഞാൻ വെച്ചാൽ കോമൺ ആയിട്ട് N-1 നമ്മൾ ഇതിന് റീഅറേഞ്ച് ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മളിപ്പോ N/N-1 എന്നില്ല, ഇത് നോൺ ഫ്ലോ പ്രോസസ്സിന്റെ ഒരു വ്യത്യാസമുണ്ട്. N-1 എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒന്ന് കറക്റ്റ് ചെയ്യണം. പോളിട്രോപ്പിക്കിന്റെ N-1 എന്നുള്ള ഒരു കാര്യം മാത്രമാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതുകയാണെങ്കിൽ നമുക്ക് ഇതിനെ ഞാൻ കോമൺ ആയിട്ട് ഒരു N-1 അടിയിൽ എഴുതുകയാണെങ്കിൽ N-1 ഇൻറ്റു P2 V2 പ്ലസ് P2 V2 മൈനസ് P1 V1 മൈനസ് N-1 ഇൻറ്റു P1 V1 എന്നുള്ള കാര്യം വന്നു. ഇതിൽ തന്നെ ഞാൻ N-1 ഒന്ന് കോമൺ ആയിട്ട് എടുക്കുകയാണെങ്കിലോ, N-1 കോമൺ ആണെങ്കിൽ P2 V2 മൈനസ് P1 V1 പിന്നെ എന്തുണ്ട്? പ്ലസ് P2 V2 മൈനസ് P1 V1 ഡിവൈഡഡ് ബൈ N-1. അപ്പൊ വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ദേ ഇവിടെ നമുക്ക് ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം P2 V2 ഇവിടെ ഒരു സാധനം കോമൺ ആണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? P2 V2 മൈനസ് P1 V1 ഞാൻ കോമൺ ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ ബ്രാക്കറ്റിൽ ആദ്യം ഉള്ളത് എന്താണ്? N-1 അല്ലെ? അപ്പൊ ഈ N-1 പിന്നെ പ്ലസ് ഉണ്ട് 1 ഡിവൈഡഡ് ബൈ N-1. ദാറ്റ് ഈസ് P2 V2 മൈനസ് P1 V1 N-1 ഇൻറ്റു എന്ത് വന്നു? N വന്നു. ദാറ്റ് ഈസ് N ഡിവൈഡഡ് ബൈ N-1 ഇൻറ്റു P2 V2 മൈനസ് P1 V1 എന്നുള്ളതിലേക്ക് നമുക്ക് ഏതിന്റെ രീതിയിലേക്ക് എഴുതാം? W ന്റെ എക്സ്പ്രഷനെ നമുക്ക് എഴുതാനായിട്ട് പറ്റും.
ഇനി ഈ ഡബ്ല്യുവിന്റെ എക്സ്പ്രഷൻ ഇങ്ങനെ ഒന്നുകൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്യാണ്. അങ്ങനെ റീഅറേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ P2 V2 എന്ന് പറഞ്ഞൊരു കാര്യത്തിലെ ഐസെൻട്രോപിക്കിന്റെ അതായത് പോളിട്രോപിക്കിന്റെ ഇക്വേഷൻ എന്താണ്? P1 V1 റേസ് ടു n ഇസിക്കൽ ടു P2 V2 റേസ് ടു n ആണ്. അതുകൊണ്ട് V2 ബൈ V1നെ അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ V1 ബൈ V2 എന്നുള്ള കാര്യം V1 ബൈ V2 എന്നാണെങ്കിൽ എന്ത് എഴുതാം? P2 ബൈ P1 ഓൾ റേസ് ടു 1 ബൈ n എന്ന് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഒരു കാര്യം അടുത്ത് ശ്രദ്ധിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പ്രഷനിലെ W n ബൈ n മൈനസ് 1 ഇൻറ്റു നമ്മൾ ഈ P1 V1 മാത്രം ഒന്ന് വെളിയിലേക്ക് എഴുതുകയാണ്. P1 V1 നമ്മൾ ചെയ്യുന്നത് ഇവിടുന്നാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എഴുതാണ്. P1 V1 വെളിയിലേക്ക് എടുത്തു. സോ ഇവിടെ എന്ത് വരും? P2 V2 ബൈ P1 V1 മൈനസ് 1. ഓക്കെ, ഈ എക്സ്പ്രഷനിലെ n ബൈ n മൈനസ് 1 P1 V1. ഇവിടെ ഒരു കാര്യം കണ്ടോ, ഇവിടെ ഒരു P2 ബൈ P1 ഉണ്ട്, ഒപ്പം എന്തും കൂടെ ഉണ്ട്? V2 ബൈ V1 ഉണ്ട്. ഓക്കെ, ഈ V2 ബൈ V1ന് ദാറ്റ് ഈസ് V2 ബൈ V1ന് നമുക്ക് എങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാനായിട്ട് പറ്റും? V2 ബൈ V1 V1 ബൈ V2 എന്ന് പറഞ്ഞാൽ എന്താണ്? P2 ബൈ P1 ആണ്. അപ്പോ V2 ബൈ V1 എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമുക്ക് അത് എഴുതാം. P2 ബൈ P1 V2 ബൈ V1ന് പകരം നമുക്ക് എന്തെഴുതാം? ഇതിന്റെ നേരെ റെസിപ്രോക്കൽ ദാറ്റ് ഈസ് ഇൻറ്റു P1 ബൈ P2 ഓൾ റേസ് ടു 1 ബൈ n എന്ന് എഴുതാം, മൈനസ് 1. ഈ ഒരു കാര്യം നമുക്ക് എഴുതാം. ചെയ്ത കാര്യം എന്താണെന്ന് ഒന്ന് ക്ലിയർ ആക്കുക. ഈ ഒരു എക്സ്പ്രഷൻ V1 ബൈ V2 എന്നുള്ള കാര്യം ഇതിവിടെ ഈ ഒരു എക്സ്പ്രഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതാണ് അടുത്ത സ്റ്റെപ്പിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് ദാറ്റ് ഈസ് അടുത്തതിനകത്ത് എന്താ എഴുതാം? n ബൈ n മൈനസ് 1 ഇൻറ്റു P1 V1. ഇതെന്താണ്? P2 ബൈ P1 P2 ബൈ P1 ഇൻറ്റു ഇതിനെ P2 ബൈ P1 ഓൾ റേസ് ടു എന്തെന്ന് എഴുതാം? മൈനസ് 1 ബൈ n മൈനസ് 1 എന്ന് എഴുതാം. എ റേസ് ടു m ഇൻറ്റു എ റേസ് ടു n ഇസിക്കൽ ടു എ റേസ് ടു m പ്ലസ് 1 എന്നുള്ള ഫോമുലയൊക്കെ ഉപയോഗിച്ച് n ബൈ n മൈനസ് 1 P1 V1 എന്താ വരുത്? m പ്ലസ് 1 എന്ന് പറഞ്ഞാൽ എന്താ? 1 പ്ലസ് 1 ബൈ n ദാറ്റ് ഈസ് n മൈനസ് 1 ബൈ n P2 ബൈ P1 ഓൾ റേസ് ടു n മൈനസ് 1 ബൈ n മൈനസ് 1 എന്നുള്ള രീതിയിലേക്ക് എടുത്തെഴുതാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് നമ്മൾ എന്താ വർക്ക് ഡണ്ണിന്റെ ഫോർമുല. അപ്പൊ നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് P2 ബൈ P1 ഓൾ റേസ് ടു n മൈനസ് 1 ബൈ n എന്നുള്ള രീതിയാണ്. ഇനി നമ്മൾ വീണ്ടും ചെറിയൊരു റീഅറേഞ്ച്മെന്റോട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അതായത് ഈ P1 V1 എന്ന് പറയുന്ന കാര്യത്തിന് നമുക്ക് എന്ത് വേണമെങ്കിൽ കൊടുക്കാം? MR T1 എന്ന് വേണമെങ്കിൽ കൊടുക്കാം. That is W is equal to n by n minus 1 is equal to P1 equal to m into R into T1 എന്ന് കൊടുക്കുന്നത്. T1 not equal to T2 ആണ്. Into P2 by P1 all raised to gamma അല്ല n minus 1 by n minus 1 എന്നുള്ള രീതിയിൽ കൊടുക്കാം. അപ്പൊ ഇതൊരു എക്സ്പ്രഷൻ ആണ്. ഇനി മറ്റൊരു കാര്യം, ഒരു ഐസെൻട്രോപിക്കിന്റെ എക്സ്പ്രഷനിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിച്ചിരുന്നു. ദാറ്റ് ഈസ് T2 by T1 is equal to P2 by P1 all raised to gamma minus n minus 1 by n എന്നുള്ള ഒരു ഫോമുല ഐസെൻട്രോപിക്കിന്റെ ഒരു ഫോമുല ആണെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, ആ ഒരു കാര്യത്തിന് നമ്മൾ പറഞ്ഞപ്പോ നമുക്ക് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാം. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും എന്ത് വരും? നമ്മുടെ എക്സ്പ്രഷനിൽ വരുന്ന മാറ്റം ദാറ്റ് ഈസ് W is equal to m R T1. നമ്മളിവിടെ n by n minus 1 is n divided by n minus 1 m R T1 into ഇവിടെ P2 by P1 പകരം നമുക്ക് ഇങ്ങനെ എഴുതാം T2 by T1 minus 1 എന്നുള്ള രീതിയിലേക്ക് വരും. സിൻസ് എന്താണ്? P2 by P1 all raised to n minus 1 by n is equal to
നമ്മുടെ ഐസെൻട്രോപിക്കിന്റെ ഫോർമുലയാണ് T2/T1 = ഈ ഒരു ഫോർമുല അനുസരിച്ച് ഇതിന് വേണ്ടി ഇങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുത്തു. സോ ഇതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്താൽ എന്ത് വരും? W = n/n-1 into mR(T1) into T2 - T1 divided by T1. ഈ T1 കട്ട് ചെയ്തു. സോ ദാറ്റ് W = n/n-1 mR into T2 - T1 എന്നുള്ള രീതിയിലേക്ക് നമുക്ക് എന്ത് എഴുതാം? വർക്ക് ഡണ്ണിന്റെ എക്സ്പ്രഷൻ എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ഏത് രീതിയിൽ പോളിട്രോപ്പിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പോളിട്രോപ്പിക് ആയിട്ടുള്ള എക്സ്പ്രഷൻ. ഇനി ഐസെൻട്രോപിക് ആയിട്ട് നമുക്ക് ഇതിനെ വേണമെങ്കിൽ എഴുതാം. അപ്പൊ എന്ത് വരും? W = എന്നിന് പകരം എന്തായി? ഗാമയാണ്. γ-1 into m into r into T2 - T1 എന്നുള്ള രീതിയിൽ എഴുതാം. ഏത് പ്രോസസ്സാണ്? ഐസെൻട്രോപിക് പ്രോസസ്സ് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇത് 3 വർക്ക് ഡൺ ആണ് ഒരു ഐസെൻട്രോപിക് ആയിട്ട് അല്ലെങ്കിൽ റെസിപ്രോക്കേറ്റിംഗ് ആയിട്ടുള്ള ഒരു കംപ്രസർ കംപ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഉപയോഗിക്കുന്നത്. ഇനി ഇതിന്റെ ഡെറിവേഷൻ കൃത്യമായിട്ട് പഠിക്കണം. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ ഒരു ഗ്രാഫാണ്. ഈ ടിക്ക് ചെയ്തിരിക്കുന്ന ഒരു ഗ്രാഫ് PV ഡയഗ്രം ആണ് വരച്ചിരിക്കുന്നത്. ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. ഈ കർവാണ് ഐസെൻട്രോപിക് ആയിട്ടുള്ള PV⁻γ എന്ന് പറയുന്ന ഒരു കർവ്. അതുപോലെ തന്നെ ഇത് ഐസോതെർമൽ ആയിട്ടുള്ള കർവാണ് ഇത്. അപ്പൊ ഇത് ഞാൻ മൂന്നാമത്തെ കർവാണ്. ഇത് ഐസെൻട്രോപിക്. ഇത് രണ്ടാമത്തെ കർവാണ് പോളിട്രോപിക്. ഒന്നാമത്തെ കർവിന്റെ ജനറൽ ഇക്വേഷൻ PV is a constant. PV⁻γ is a constant. രണ്ടാമത്തെ കർവിന്റെ ഇക്വേഷൻ ആണ് that is PV⁻n is a constant. മൂന്നാമത്തെ കർവിന്റെ ഇക്വേഷൻ ആണ് PV = a constant. അപ്പൊ മൂന്നും വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഷേപ്പാണ് വരുന്നതെങ്കിൽ ഇതിന്റെ സ്ലോപ്പ് വ്യത്യാസം ഉള്ളതാണ്. അതൊന്നുകൂടെ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കണം. കാര്യം ഇതാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം. അപ്പൊ നമ്മള് വർക്ക് ഡണ്ണിന്റെ കാര്യം വരുന്ന ഈ രീതിയിൽ അടുത്തത് പോളിട്രോപ്പിക്കലിന് ഐസോതെർമലിന് യെല്ലോ കളർ എടുക്കുകയാണെങ്കിൽ 3 കളേഴ്സ് ആണ് ഇവിടെ വരുന്നത്. മൂന്നും ഒരേ പോസിറ്റീവ് സ്ലോപ്പ് ഒക്കെ ആണെങ്കിലും നമുക്കറിയാം ഇതിന്റെയൊക്കെ ഏരിയ അണ്ടർ ദി കർവ് ഏറ്റവും കുറവ് ഏതിനായിരിക്കും? ഏരിയ അണ്ടർ ദി കർവ് ഏറ്റവും കുറവ് ഐസോതെർമൽ ആയിട്ടാണ് വർക്ക് ചെയ്യുമെങ്കിൽ ഇത്രയും ഈ ബ്ലൂ കളറിൽ ഷെയ്ഡ് ചെയ്തത് മാത്രമാണ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതേസമയം ഇത് PV⁻γ എന്ന് പറയുന്ന കാര്യം, ഇത് PV⁻n, ഇത് PV = കോൺസ്റ്റന്റ്. അപ്പൊ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ ഏരിയ അണ്ടർ ദി ഡയഗ്രാം വരുന്നത് ഏതിനകത്തായിരിക്കും? ഐസെൻട്രോപിക് ആയിട്ട്, ദാറ്റ് ഈസ് PV⁻γ is a constant എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ മിനിമം വർക്ക് ഡൺ എപ്പോഴാണ്? അതാണ് ഏറ്റവും ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള കാര്യം. മിനിമം വർക്ക് ഡൺ എന്ന് പറയുമ്പോഴത്തേക്കും ഐസോതെർമൽ ആയിട്ട് കംപ്രഷൻ നടക്കുമ്പോഴാണ് മിനിമം ആയിട്ടുള്ള കാര്യം. പക്ഷെ ഈ ഐസോതെർമൽ ആയിട്ട് കംപ്രസ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി കുറച്ച് പോസിബിൾ ആയിട്ട് ബുദ്ധിമുട്ടാണ്. കാര്യം ടെമ്പറേച്ചർ പ്രഷർ കൂടി വരികയും ചെയ്യും, ടെമ്പറേച്ചർ ഒട്ട് കൂടാനും പാടില്ല. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള അതിനുള്ള കൂളിംഗ് ആയിട്ടുള്ള അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ഐസോതെർമലി കംപ്രഷൻ ആണ് ഏറ്റവും മിനിമം വർക്ക് ഡൺ എങ്കിലും പ്രാക്ടിക്കലി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ സെഷനിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ 3 രീതിയിൽ കംപ്രസ് ചെയ്യുന്ന കാര്യമാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് സെഷൻ പിന്നീട് കണ്ടിന്യൂ ചെയ്യാം.